Welcome to Calendar Test Part 2, CSIR, JR of NET Examination Class, General Aptitude. Class number 43, Calendar Test Part 2 for CSIR, JR of NET Examination, General Aptitude. And this is the first question. How many days are there from 3rd February 2012 to 18th April 2012, both days inclusive. How many days are there from 3rd February 2012 to 18th April 2012, both inclusive? A 55 days, B 65 days, C 75 days, D 85 days. ചോദ്യം ഇതാണ്, 2012 ഫെബ്രുവരി 3 മുതൽ 2012 ഏപ്രിൽ 18 വരെ എത്ര ദിവസങ്ങളുണ്ട്? 2 ദിവസവും, ഈ മൂന്നാം തീയതിയും ഫെബ്രുവരി 3ഉം അതുപോലെ ഏപ്രിൽ 18ഉം കൗണ്ട് ചെയ്യണം, ഇൻക്ലൂഡ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ആൻസർ 4 ചോയ്സ് ആണ് കൊടുത്തിരിക്കുന്നത്, നമുക്ക് ഉത്തരം കണ്ടുപിടിക്കണം. അപ്പോൾ ആൻസർ സി ആണ്, 75 ഡേയ്സ്. അപ്പോൾ അത് എണ്ണി നോക്കിയാൽ മതി, 75 ഡേയ്സ് എന്നുള്ളത് വളരെ ഈസിയാണ്. ഒരു ലീപ്പ് ഇയർ വരുന്നത് കൊണ്ട് അവിടെ ഫെബ്രുവരി മാസത്തിൻ്റെ ഡേയ്സ് കണക്ക് കൂട്ടുന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഹിയർ വി ഹാവ് ടു കൗണ്ട് ദി നമ്പർ ഓഫ് ഡേയ്സ് ഫ്രം 3rd February 2012 ടു 18th April 2012, ബോത്ത് ഇംഗ്ലീഷ്. ദി ഗിവൺ ഇയർ ഈസ് ലീപ്പ് ഇയർ. 2012 ഈസ് എ ലീപ്പ് ഇയർ ബിക്കോസ് ഇറ്റ് ഈസ് ഡിവിസിബിൾ ബൈ 4. സോ ഫെബ്രുവരി മന്ത് ഹാസ് 29 ഡേയ്സ്. From 3rd to 29th February, we get 27 days because we have to include the 3rd day. Therefore, subtract 2 from 29, then we get 27 days. So, in the month of February, we have 27 days. And in March, there is a mistake. There is a 31 days. In March, there is 31 days. 31 days. From 1st to 18th April, there is 18 days. The total is 27 plus 31. You have to add 31 plus 18. That is 76 days. The correct answer is 76 days. Here we have given 75 days. So we can take the approximate value, which is 75. Actually, it is 76. March is a month with 31 days. Next question. What was the day on 15th August 1947? 1947 ഓഗസ്റ്റ് 15 ഏത് ദിവസമാണ്? ഏത് ദിവസമായിരുന്നു? ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ, തേസ്ഡേ. അപ്പോൾ ഇത് നമ്മൾ ബിഗിനിങ്ങിൽ നിന്ന് കണ്ടുപിടിക്കണം. അതായത് ഈ 1st ജാനുവരി 1st AD മൺഡേ ആണെന്നുള്ള കൺസെപ്റ്റ് വെച്ച് നമ്മൾ ബിഗിനിങ്ങിൽ നിന്ന് കണ്ടുപിടിച്ചാൽ ഈ 1947 ഓഗസ്റ്റ് 15 ഏത് ദിവസം ആണെന്ന് പറയുവാൻ കഴിയുള്ളു. ഒന്നാലോചിച്ച് നോക്കുക. ഇപ്പോൾ നമ്മൾ ഈ ഓഡ് ഡേ കൗണ്ട് ചെയ്യുന്നത് പഠിച്ചിട്ടുണ്ടല്ലോ. അതായത് ഓഡ് ഡേ കൗണ്ടിങ് 15th ഓഗസ്റ്റ് 1947 എന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഡിവൈഡ് ചെയ്യാം. വി ക്യാൻ ഡിവൈഡ് 15th ഓഗസ്റ്റ് 1947 ആസ് ഫോളോസ്: 1947 ഇയേഴ്സ് പ്ലസ് പീരീഡ് ഫ്രം 1147 ടു 15th 8 1947. ഓഡ് ഡേയ്സ് ഇൻ 1600 ഇയേഴ്സ് ദറ്റ് യു ഹവ് സ്റ്റഡീഡ് ഇൻ ദ പ്രീവിയസ് ക്ലാസ്. ഓഡ് ഡേയ്സ് ദറ്റ് ഇസ് നമ്പർ ഓഫ് ഡേയ്സ് ആഫ്റ്റർ കംപ്ലീറ്റ് വീക്സ്. ഓഡ് ഡേയ്സ് ഇൻ 1600 ഇയേഴ്സ് ഇസ് ഈക്വൽ ടു 0. ഓഡ് ഡേയ്സ് ഇൻ 300 ഇയേഴ്സ് ഇസ് 1. ദെൻ 40 ഇയേഴ്സ്. 40 ഇയേഴ്സ് ഈസ് ആക്ച്വലി 35 ഓർഡിനറി ഇയേഴ്സ് ആൻഡ് 11 ലീപ്പ് ഇയേഴ്സ്. നമ്പർ ഓഫ് ലീപ്പ് ഇയേഴ്സ് ക്യാൻ ബി ഫൗണ്ട് ബൈ ഡിവൈഡിങ് 46 ബൈ 11. സോ വി ഗെറ്റ് 11 ഫോർ 44 ബൈ 11.
44/4, which is 11. So 35 ordinary years and 11 leap years. The total is 45 years. And for each year there is one odd day. And for a leap year there is 2 odd days. So total number of odd days equal to 35 into 1 plus 11 into 2, which is 57. We convert into week, that is 80 weeks and 1 day. That is, 1 day is the odd day for 46 years. So total odd days we calculate. And also for the month up to January to August 15, 1947, we have to calculate the days. The months are written there, the corresponding days are also written. Total days is 227 days, dividing by 7, we get 32 weeks and 3 days. So 3 odd days. So total number of odd days we have calculated is equal to 0 plus 1 plus 1 plus 3, 5 odd days. Hence the, you know, if Monday is the first day, Sunday is the 0th day, and Friday is the 5th day, Saturday is the 6th day, that you know. Hence, as the number of odd days equal to 5, the given days is Friday. That is, 15th August 1947 was a Friday. Next question. What was the day of the week 16th July 1776? 1776 July 16th. This is the day. This is the day. Tuesday, Wednesday, Monday, Saturday. This is the choice of the day. We will look at the day. Option A, which is Tuesday. You see the method of calculation. 16th July 1776, that is 1775 years plus period from 1st January 1776 to 16th July 1776. Counting odd days, 1600 years have 0 odd day. 100 years have 5 odd days, 5 odd days, 75 years has 18 leap year, divided by 4, that is 72, 18 leap year and 18 leap year, and remaining 57 odd years, therefore the number of odd days for 75 years is equal to 82 plus 57 into 1. For a year, the odd day is 1. So, total is 93 days, which we convert into weeks, 13 weeks and 2 days. So, the result is 2 odd days for 75 years. And therefore, 1775 years have 0 plus 5 plus 2 odd days. That is 7 odd days. The result is 0 odd days. We can subtract 7 or multiple of 7 from the number of days. And for the remaining months, we calculate the total days. January, February to July, we have written the total days is 31 plus 29 plus 31 plus 30 plus 31 plus 30 plus 16. 198 days, divide it by 7, we get 28 complete weeks and 2 days. So total number of odd days equal to 0 plus 2 equal to 2. Required day was, you know, Monday is the first day and hence 2. Tuesday is second day. Since we obtained 2, the required day was a Tuesday. Next question, the maximum gap between 2 successive leap years is a very important question, often confusing. The maximum gap between 2 successive leap years is 4, 8, 2, 1. 10 leap years thammulla maximum gap ethrayana appo namm eludipo 4 aanu kaaranam 4 kond divisible aanallo leap year nu parnal
അപ്പോൾ അങ്ങനെയല്ല, ചില ഈ 100-ൻ്റെ മൾട്ടിപ്പിൾ വരുന്ന ചില വർഷങ്ങളുണ്ട്, അത് ലീപ്പ് ഇയർ അല്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് രണ്ട് ലീപ്പ് ഇയർ തമ്മിലുള്ള ഗ്യാപ്പ് 8 വർഷം വരെ വരാം. അതിൻ്റെ എക്സാമ്പിൾ നമുക്ക് കാണിക്കാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ആൻസർ 8 ആണ്. ആ 8 ഉത്തരം കിട്ടുന്ന എങ്ങനെ നോക്കുക. ആൻസർ ഈസ് B, 8. ദിസ് ക്യാൻ ബി ഇല്ലസ്ട്രേറ്റഡ് വിത്ത് ആൻ എക്സാമ്പിൾ. എക്സാമ്പിൾ ഈസ് 1896 ഇസ് എ ലീപ്പ് ഇയർ. 1890 ഇസ് എ ലീപ്പ് ഇയർ. നെക്സ്റ്റ് ലീപ്പർ ഈസ് 1904, ബിക്കോസ് 1900 ഇറ്റ് ഇസ് എ മൾട്ടിപ്പിൾ ഓഫ് 100. 1900 ഈസ് നോട്ട് എ ലീപ്പ് ഇയർ. 100-ൻ്റെ മൾട്ടിപ്പിൾ വരുന്നത് ലീപ്പ് ഇയർ അല്ല. അതുകൊണ്ട് 400 മൾട്ടിപ്പിൾ ലീപ്പ് ഇയർ ആണ്, 100 മൾട്ടിപ്പിൾ ലീപ്പ് ഇയർ അല്ല. അപ്പോൾ 1896 എന്ന് പറഞ്ഞാൽ അടുത്ത ലീപ്പ് ഇയർ 1900 അല്ല, മറിച്ച് 1904 ആണ്. അപ്പോൾ 8 വർഷം ഗ്യാപ്പ് വരും. സോ ദി ഗ്യാപ്പ് ദ മാക്സിമം നമ്പർ ഓഫ് ഇയേഴ്സ് ബിറ്റ്വീൻ 2 ലീപ്പ് ഇയേഴ്സ് ഈസ് 8 ഇയേഴ്സ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആൻഡ് എക്സ്പ്ലനേഷൻ കൂടെ കുറച്ചുകൂടി ഡീറ്റെയിൽഡായിട്ട് നമ്മൾ കൊടുക്കുകയാണ്. ദ ലെങ്ത് ഓഫ് ദി സോളാർ ഇയർ ഹൗ എവർ ഈസ് സ്ലൈറ്റ്ലി ലെസ് ദാൻ 365 ആൻഡ് 1/4. അതായത് ഈ ലീപ്പ് ഇയർ നമ്മൾ 4 വർഷം കഴിയുമ്പോൾ കൗണ്ട് ചെയ്യുമല്ലോ. എന്നാൽ 100-ൻ്റെ മൾട്ടിപ്പിൾ വരുന്ന ഇയറുകൾ 1900, 2100 ഇവയൊന്നും ലീപ്പ് ഇയർ അല്ല. അതിൻ്റെ കാരണം എന്താണെന്ന് പറയുകയാണ്. ഇപ്പോൾ 100-ൻ്റെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള 1900, 2100, 2200 പോലെയുള്ള വർഷങ്ങൾ ലീപ്പ് ഇയർ അല്ല. അവയെ 4 കൊണ്ടായിരിക്കാമെങ്കിലും കാരണം അവ 100-ൻ്റെ മൾട്ടിപ്പിളാണ്. 100-ൻ്റെ മൾട്ടിപ്പിൾ ആയിട്ട് വരുന്ന 400-ൻ്റെ മൾട്ടിപ്പിൾ അല്ല, 100-ൻ്റെ മൾട്ടിപ്പിൾ ആയിട്ട് വരുന്ന ഇയറുകൾ ലീപ്പ് ഇയർ അല്ല. അത് എന്തുകൊണ്ടാണ് എന്നിവിടെ പറയുകയാണ്. ദ ലെങ്ത് ഓഫ് ദി സോളാർ ഇയർ ഹൗവർ ഈസ് സ്ലൈറ്റ് ലെസ് ദാൻ 365 and 1/4 days by about 11 minutes. To compensate for this discrepancy, the leap year is omitted 3 times every 400 years. ഇപ്പം 400 വർഷം കൂടുമ്പോൾ നമ്മൾ ഒരു ലീപ്പ് ഇയർ ഒമിറ്റ് ചെയ്യേണ്ടി വരും. ദ ലീപ്പ് ഇയർ ഈസ് ഒമിറ്റഡ് 3 times, 3 പ്രാവശ്യം ഒമിറ്റ് ചെയ്യണം ഫോർ എവരി 400 ഇയേഴ്സ്. ഇൻ അതർ വേർഡ്സ്, എ സെഞ്ചുറി ഇയർ കെ നോട്ട് ബി എ ലീപ്പ് ഇയർ അൺലെസ് ഇറ്റ് ഈസ് ഡിവൈഡഡ് ബൈ 400. അപ്പോൾ 100, 200 പോലെയുള്ള വർഷങ്ങൾ ലീപ്പ് ഇയർ അല്ല, കാരണം അവയെ 100 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. ഈ 400 കൊണ്ടാണെങ്കിൽ 400 കൊണ്ട് ഡിവിസിബിൾ ആണെങ്കിൽ അത് ലീപ്പ് ഇയർ അല്ല, ലീപ്പ് ഇയർ അല്ല, അത് ലീപ്പ് ഇയർ ആണ്. 100 കൊണ്ട് ഡിവിസിബിൾ ആണെങ്കിൽ ലീപ്പ് ഇയർ അല്ലെന്നാണ് പറയുന്നത്. 400 കൊണ്ടാണെങ്കിൽ അത് ലീപ്പ് ഇയർ ആണ്, ഡിവിസിബിൾ ആണെങ്കിൽ ലീപ്പ് ഇയർ ആണ്. ദ 1700, 1800, 1900 വേർ നോട്ട് ലീപ്പ് ഇയേഴ്സ് ഓർ ആർ നോട്ട് ലീപ്പ് ഇയേഴ്സ്, ബട്ട് 1600, 2000 and 2400 ആർ ലീപ്പ് ഇയേഴ്സ്. കാരണം അത് 400 കൊണ്ട് ഭാഗിക്കാവുന്ന ഇതാണ് കാരണം. ദ മാക്സിമം ഗ്യാപ്പ് ബിറ്റ്വീൻ 2 ലീപ്പ് ഇയേഴ്സ് ഈസ് 8 ഇയേഴ്സ് ആൻഡ് നോട്ട് 4 ഇയേഴ്സ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഹൗ മെനി ലീപ്പ് ഇയേഴ്സ് ഡസ് 100 ഇയേഴ്സ് ഹാവ്? 100 വർഷം എന്ന് പറയുന്നത് ആ കാലയളവിൽ എത്ര ലീപ്പ് ഇയർ ഉണ്ട്? പെട്ടെന്ന് ചിലത് പറയും 4 എന്നൊക്കെ പറയും. ഈ പിന്നെ നമ്മൾ 25 എന്നൊക്കെ പറയും, 4 കൊണ്ട് അരിച്ച് 25 എന്ന് പറയും. പക്ഷെ 25 ഇല്ല ഉത്തരം. നോക്കുക, 25 ഉണ്ടെങ്കിൽ അതല്ല ഉത്തരം. 25, 24, 4, 26. ആൻസർ ബി ആണ്, 24 ആണ്. എന്താ കാരണം? ആൻസർ ബി. അതിൻ്റെ കാരണം നോക്കൂ. ഗിവൺ ഇയർ ഈസ് ഡിവൈഡ് ബൈ 4 ആൻഡ് ക്വോഷന്റ് ഗിവ്സ് ദ നമ്പർ ലീപ്പ് ഇയേഴ്സ്. ഇയർ 100 by 4, 25. ബട്ട് ആസ് 100 ഈസ് നോട്ട് എ ലീപ്പ് ഇയർ, 100 ഇയർ ഈസ് നോട്ട് എ ലീപ്പ് ഇയർ. സോ നമ്പർ ഓഫ് ലീപ്പ് ഇയേഴ്സ് ഈസ് ഈക്വൽ ടു 25 - 1 = 24 ലീപ്പ് ഇയേഴ്സ്. ഇപ്പോൾ 100-ൻ്റെ മൾട്ടിപ്പിൾ വരുന്ന വർഷം ലീപ്പ് ഇയർ അല്ലാത്തതുകൊണ്ട് ഈ 100 വർഷം കാലയളവിൽ എത്ര ലീപ്പ് ഇയർ ഉണ്ടെന്ന് കണ്ടുപിടിക്കാൻ 100-നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 25 കിട്ടും. പക്ഷെ 1 വർഷം ഈ 100-ാമത്തെ വർഷം ലീപ്പ് ഇയർ അല്ല, അപ്പോൾ അത് കുറയ്ക്കുമ്പോൾ 24 എന്ന് കിട്ടും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വിച്ച് 2 മന്ത്സ് ഇൻ എ ഇയർ ഹാവ് ദി സെയിം കലണ്ടർ? 1 വർഷത്തിൽ ഏത് 2 മാസങ്ങൾക്കാണ്
ഒരേ കലണ്ടർ ഷീറ്റ് നമുക്ക് തൂക്കാൻ പറ്റുന്നത്. ഒക്ടോബർ ഡിസംബർ ഏപ്രിൽ നവംബർ ജൂൺ ഒക്ടോബർ ഏപ്രിൽ ജൂലൈ. അപ്പം ഇതിൽ ഏത് മാസങ്ങളുടെ കലണ്ടറാണ് ഒരുമിച്ച് വരിക? ഇപ്പോൾ ഡേ വ്യത്യാസമുണ്ട് അല്ലെങ്കിൽ വ്യത്യാസമില്ലാത്ത പ്രശ്നമല്ല. നമുക്ക് ഇപ്പോൾ ആരംഭിക്കുന്നത് സൺഡേ ഫസ്റ്റ് ആണെങ്കിൽ ഈ സൺഡേ ഫസ്റ്റ് ആരംഭിക്കുന്ന കലണ്ടർ ഒരു പോലെ വരുന്നത് ഏത് കലണ്ടറാണെന്നുള്ളതാണ്, ഏത് മാസങ്ങളുടെ. അപ്പം അതിന് ഉത്തരം ഡി ആണ്. ഡി എന്ന് പറയുന്നത് ഏപ്രിൽ ജൂലൈ ആണ്. അപ്പോൾ ഏപ്രിലിലെ ജൂലൈയുടെ ഈ ദിവസങ്ങളുടെ കലണ്ടർ സെയിം ആകത്തില്ല, പക്ഷേ ഈ ഡേ വരുന്ന നമ്പേഴ്സ് സെയിം ആയിരിക്കും. ഇപ്പം ഏപ്രിൽ ഒന്നാം ദിവസം മൺഡേ ആണെങ്കിൽ ജൂലൈയിലും ഒന്നാം ദിവസം മൺഡേ ആയിരിക്കും. അതിൻ്റെ കാരണം ഇവിടെ പറയുന്നുണ്ട്, ഇഫ് ദ പീരീഡ് ബിറ്റ്വീൻ ടു മന്ത്സ് ഈസ് ഡിവിസിബിൾ ബൈ സെവൻ ദെൻ ദി ടു മന്ത്സ് വിൽ ഹാവ് ദ സെയിം കലണ്ടർ. അതായത് രണ്ട് മാസങ്ങളുടെ പീരീഡ് ഏഴ് കൊണ്ട് ദിവസങ്ങൾ ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റിയാൽ ആ രണ്ട് മാസങ്ങൾക്കും ഒരേ കലണ്ടറായിരിക്കും. ഏ അത് കൂട്ടി കാണിക്കുന്നത് ഒക്ടോബർ പ്ലസ് നവംബർ 31 + 30 ഈക്വൽ 61 നോട്ട് ഡിവിസിബിൾ ബൈ സെവൻ. അപ്പോൾ അതിൻ്റെ കലണ്ടർ സെയിം ആയിരിക്കത്തില്ല. ഇനി വേറെ രണ്ട് മാസം കൂട്ടുകയാണ് ഏപ്രിൽ മെയ്, ഏപ്രിൽ പ്ലസ് മെയ് പ്ലസ് ജൂൺ പ്ലസ് ജൂലൈ പ്ലസ് ഓഗസ്റ്റ് പ്ലസ് സെപ്റ്റംബർ പ്ലസ് ഒക്ടോബർ, ഇത്രയും മാസം കൂട്ടുകയാണ്. അത്രയും മാസം കൂട്ടി 214 എന്ന് കിട്ടും. നോട്ട് ഡിവിസിബിൾ ബൈ സെവൻ, സോ ദ കലണ്ടർ ഈസ് നോട്ട് സെയിം. ജൂൺ പ്ലസ് ജൂലൈ പ്ലസ് ഓഗസ്റ്റ് പ്ലസ് സെപ്റ്റംബർ, അപ്പോൾ ഇത് എടുക്കുന്നതിന് കണക്കെന്ന് പറയാൻ നമ്മൾ ആ തന്നിരിക്കുന്ന ആ കോമ്പിനേഷനാണ് പരിഗണിക്കുന്നത്. ഏപ്രിൽ പ്ലസ് നവംബറൊക്കെ പരിഗണിക്കുന്നത്. അപ്പോൾ അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മൂന്നാമത്തെ കേസില്ല, അല്ലെങ്കിൽ ബി എന്നുള്ള കേസ് നമുക്ക് കിട്ടുന്നത് 241 ഡേയ്സ് ആണ്. നാലാമത് ജൂൺ പ്ലസ് ജൂലൈ പ്ലസ് ഓഗസ്റ്റ് പ്ലസ് സെപ്റ്റംബർ 30 + 31 + അങ്ങനെ കൂട്ടുമ്പോൾ നമുക്ക് 1 × 2 നോട്ട് ഡിവിസിബിൾ ബൈ സെവൻ. അപ്പോൾ കലണ്ടർ സെയിം ആകത്തില്ല. ഏപ്രിൽ പ്ലസ് മെയ് പ്ലസ് ജൂൺ ഈസ് ഈക്വൽ 31 + 30 + 31 + 30 = 91 ഡിവിസിബിൾ ബൈ സെവൻ. ഹെൻസ് ഏപ്രിൽ ആൻഡ് ജൂലൈ മന്ത്സ് വിൽ ഹാവ് ദ സെയിം കലണ്ടർ. അതാണ് ഉത്തരം. അടുത്ത ക്വസ്റ്റ്യൻ, ഹൗ മെനി ലീപ് ഇയേഴ്സ് 200-300 ഇയേഴ്സ് ഹാവ്? 300 വർഷത്തെ കണക്കിൽ എത്ര ലീപ്പ് ഇയർ വരാം? ആ ഇറ്റ് ഈസ് 75, 74, 72, 73. അപ്പോൾ അവിടെ ഓർക്കേണ്ടത് 100 മൾട്ടിപ്പിൾ വരുന്ന വർഷം ലീപ്പ് ഇയർ അല്ല എന്ന് വിചാരിച്ചുകൊണ്ട് വേണം ചോദ്യത്തെ കാണാൻ. 100 മൾട്ടിപ്പിൾ ആയിട്ട് വരുന്ന വർഷം ലീപ്പ് ഇയർ അല്ല എന്ന കൺസെപ്റ്റിൽ വേണം ക്വസ്റ്റ്യൻ നമ്മൾ അനലൈസ് ചെയ്യാൻ. ഗിവൺ ഇയർ ഈസ് ഡിവൈഡ് ബൈ 4 ആൻഡ് ദ കോഷ്യന്റ് ഗീവ്സ് ദ നമ്പർ ലീപ്പ് ഇയേഴ്സ്. ഹിയർ 300 by 4 = 75. സോ വി എക്സ്പെക്ട് 75 നമ്പർ ഓഫ് ലീപ്പ് ഇയേഴ്സ്, ബട്ട് ആസ് 100, 200 and 300 ഇയർ ആർ നോട്ട് ലീപ്പ് ഇയേഴ്സ്. സോ ആക്ച്വൽ നമ്പർ ലീപ്പ് ഇയേഴ്സ് ഈസ് 75 - 3 = 72 ലീപ്പ് ഇയേഴ്സ്. 72, ദാറ്റ് ഈസ് ആൻസർ ഈസ് സി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ട അതേ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. ഓൺ വാട്ട് ഡേയ്സ് ഓഫ് ജൂലൈ 2004 ഡിഡ് മൺഡേ ഫാൾ? ഇപ്പോൾ ജൂലൈയിൽ ഏതെല്ലാം ദിവസം, 2004 ജൂലൈയിൽ ഏതെല്ലാം ദിവസമാണ് തിങ്കളാഴ്ച വരുന്നത്? 6th, 10th, 21st, 30th, ബി 12th, 7th, 19th, 28th, സി 5th, 10th, 24th, 17th, ഡി 5th, 12th, 19th, 25th. ഏതെല്ലാം ദിവസമാണ് മൺഡേ വരുന്നുള്ളതാണ്. അപ്പോൾ ഇത് നമുക്ക് ബിഗിനിങ് തൊട്ട് തുടങ്ങണം. ഇവിടെ തന്നിരിക്കുന്നത് 1st July 2004 ആണ്. അപ്പോൾ ബിഗിനിങ് അതായത് ഫസ്റ്റ് ജാനുവരി ഫസ്റ്റ് ഡേ മൺഡേ ആണെന്ന കൺസെപ്റ്റ്. 2000 ഇയേഴ്സ് ഹവ് സീറോ ഓർ ഡേ ആൻഡ് 3 years. ഇത് 3 ഇയർ എടുക്കാൻ കാരണം ഈ 2004 കംപ്ലീറ്റ് ഇല്ല, ജൂലൈ വരെ ഉള്ളു. അതുകൊണ്ട് 2003 വരെ കണക്ക് കൂട്ടിയാൽ മതി. 2000 ഇയേഴ്സ് ഹാവ് സീറോ ഓർഡ് ഡേ, 3 ഓർഡിനറി ഇയേഴ്സ് ഹാവ് 3 ഓർഡ് ഡേയ്സ് ആൻഡ് ദ റെസ്റ്റ് ഇസ് മന്ത് ജനുവരി ഫെബ്രുവരി അപ് ടു ജൂലൈ
first, that is 31 plus 29 plus 31 plus 30 plus 31 plus 30 plus 1, that is 183 days. We divide it by 7, we get it 26 weeks plus 1 day. Total number of odd days is equal to 0 plus 3 plus 1 odd days, that is equal to 4 odd days. Therefore, first July 2004 was Thursday. 4 odd days in Thursday and the number is 4. Thus, first Monday in July 2004 as on 5th July. As on 5th July. Hence, during July 2004, Monday fell on 5th. First July 2004 was Thursday, paranju kaaran number 4 kittiyathund. Appo 5th July first July Thursday aanu 5th July adhaari 5th July ennu parayunnathu Monday aayirikkum. Friday, Saturday, Sunday, Monday angane varu naalu divasam. Hence, during July 2004, Monday fell on 5th. Then, 7 days later, 12th, 19th, and 26th. Next question. The year next to 2005 will have the same calendar as that of the year 2005. അപ്പോൾ 2005 ന് ശേഷം ഉള്ള ഏത് വർഷത്തിനാണ് ഈ 2005 കലണ്ടർ തന്നെ വരിക കലണ്ടർ സ്യൂട്ട് ആകുക എന്നുള്ളതാണ്. 2016, 2012, 2011 ആൻസർ സി ആണ്. സി എന്ന് പറഞ്ഞാൽ അത് 2011 കലണ്ടർ 2005 കലണ്ടർ സ്യൂട്ട് ആകുന്നത്. അങ്ങനെ നോക്കാം. റിപ്പീറ്റേഷൻ ഓഫ് ലീപ്പ് ഇയർ gives r plus 28 to the given year. Appo leap year kaaranamengil 28 kootanam, june year odu 28 kootanam leap year repeat cheyanengil. Repetition of non leap year, adu rendu step undu. Step 1, add 11 plus 11 to the given year, and if the result is a leap year, go to step 2. അപ്പോൾ ഇങ്ങനെ കൂട്ടുമ്പോൾ ലീപ്പിയർ കിട്ടുന്നതെങ്കിൽ നമുക്ക് സ്റ്റെപ്പ് ടുവിലേക്ക് വേണം. ആഡ് പ്ലസ് സിക്സ് ടു ദി ഗിവൺ ഇയർ, അങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ ഒരു എക്സാമ്പിൾ നോക്കുമ്പോൾ, സൊല്യൂഷൻ നോക്കുമ്പോൾ മനസ്സിലാകും. ഗിവൺ ഇയർ ഈസ് 2005, വിച്ച് ഈസ് എ നോൺ ലീപ്പ് ഇയർ. അപ്പോൾ നോൺ ലീപ്പ് ഇയർ ആകുമ്പോൾ നമ്മൾ താഴെ പറയുന്ന സ്റ്റെപ്പ് 1, സ്റ്റെപ്പ് 2 അപ്ലൈ ചെയ്യണം. ആഡ് 11 ടു ദി ഗിവൺ ഇയർ, ദാറ്റ് ഈസ് 2000 പ്ലസ് 5, 11 ഈസ് 2016, വിച്ച് ഈസ് എ ലീപ്പ് ഇയർ. അത് ലീപ്പ് ഇയർ ആയതുകൊണ്ട് നമ്മൾ സ്റ്റെപ്പ് ടുവിലേക്ക് പോകണം. ആഡ് പ്ലസ് സിക്സ് ടു ദി ഗിവൺ ഇയർ, 2005 പ്ലസ് സിക്സ് 2011. ദെയർഫോർ ദ കലണ്ടർ ഫോർ ദ ഇയർ 2005 വിൽ ബി സെയിം ഫോർ ദ ഇയർ 2011. Next question. If February 12th, 1986 falls on Wednesday, then January 1st, 1987 falls on which day? Wednesday, Tuesday, Thursday and Friday. 12th February 1986 Wednesday aanengil 1987 ജാനുവരി ഫസ്റ്റ് ഏത് ദിവസം ആയിരിക്കും? വെനസ്ഡേ, ട്യൂസ്ഡേ, തേസ്ഡേ ആൻഡ് ഫ്രൈഡേ. യു സി ആൻസർ സി, അത് തേസ്ഡേ ആണ്. എന്താണ് അതിൻ്റെ കാരണമെന്ന് നോക്കാം. ഫസ്റ്റ് വി കൗണ്ട് ദി നമ്പർ ഓഫ് ഓൾഡ് ഡേയ്സ് ഫോർ ദി ലെഫ്റ്റ് ഓവർ ഡേയ്സ്
in the given period. Here, given period is 12/2/1986 to 1/1/1987. Months are 10 and the respective days are 10. The day is 16, 31, 30, 31, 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
2 plus etc. We get number of days and remove the multiple of 7, we get one odd day. So the given day is Wednesday plus 1. Wednesday plus 1, that is test day, is the required result. Required day, test day. This is the answer. And that is all with your 43rd lecture. We continue with other topic in the next class. Thank you very much.